ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പുതിയ വാഹനം എടുക്കുന്ന ഓരോ വ്യക്തികളും പ്രത്യേകിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ മെയിനായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള വാഹനം. അതായത് നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ തുടക്കകാലം അല്ലെങ്കിൽ വാഹനത്തിൻ്റെയൊക്കെ തുടക്കകാലം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാഹനം നമ്മൾ മേടിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫീച്ചേഴ്സ് എന്തേരെ അതിലുണ്ടെന്നുള്ളത്. അതായത് എത്രയൊക്കെ ആഡ് ഓൺ ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്, ഒരു ലക്ഷറിയാണ് നമ്മൾ നോക്കുന്നത് ഏതൊരു വാഹനം എടുത്തു കഴിഞ്ഞാലും. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളൊരു ബ്രസ്സയാണ്. ഈ ഒരു ബ്രസ്സയുടെ ഏറ്റവും വലിയൊരു ഫീച്ചർ എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ കുറച്ചെങ്കിലും നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഒരു റിക്വസ്റ്റ് സ്വിച്ചാണ്. ഇത് നമുക്ക് ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും, അതായത് വാഹനം തുറക്കാനും ഒക്കെ സാധിക്കും. ഒരു താക്കോല് അല്ലെങ്കിൽ കീ ഫോബ് നമ്മുടെ പോക്കറ്റിലുണ്ടെന്നുണ്ടെങ്കിൽ, ഇതാണ് ഇതിൻ്റെ കീ. ഈ ഒരു കീ നമ്മുടെ പോക്കറ്റിലുണ്ടെങ്കിൽ ഇതെല്ലാം സാധിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീച്ചേഴ്സ് എല്ലാം തന്നെ നമ്മുടെ വാഹനങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? അതായത് ശരിക്കും നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള വാഹനത്തിൻ്റെ എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ? എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് അറിയാമോ? ശരിക്കും ഇങ്ങനെ ഒരു ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് ഗുണം, എന്തൊക്കെയാണ് നമ്മുടെ ദോഷങ്ങൾ? നമുക്ക് ജസ്റ്റ് നമ്മുടെ വീഡിയോയിലൊന്ന് നോക്കാം. എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു ദി ചാനൽ എം ജി ടെക്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല ഫീച്ചേഴ്സും നമ്മുടെ വാഹനങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യാറില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ അഡീഷണൽ ആയിട്ട് ഫിറ്റ് ചെയ്ത ഓരോ ഫീച്ചേഴ്സും അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ വരുന്ന എത്ര ഫീച്ചേഴ്സും നിങ്ങൾ യൂസ് ചെയ്യാറുണ്ട്? വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു റിക്വസ്റ്റ് സ്വിച്ച്, അതായത് ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു സ്വിച്ച്, ഇതിന് ശരിക്കും റിക്വസ്റ്റ് സ്വിച്ച് എന്ന് പറയും. ഈ സ്വിച്ച് ശരിക്കും യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലോക്ക് ആൻഡ് അൺലോക്ക് ഫീച്ചറിന് വേണ്ടിയാണ്. അതായത് നമുക്ക് കൈ ഫ്രീ ആയിട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ താക്കോൽ നമ്മുടെ പോക്കറ്റിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജസ്റ്റ് ഒരു പ്രസ്സിൽ തന്നെ നമുക്ക് ഈ വാഹനത്തിനെ അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനും സാധിക്കും. ഇതൊരു വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഞാൻ മെയിനായിട്ട് ഈ ഒരു ഫീച്ചർ എന്തുകൊണ്ട് എടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഈ ഒരു വാഹനത്തിൽ ഇത് 3 സ്വിച്ചുകൾ വരുന്നുണ്ട്. ഒന്ന് റൈറ്റ് സൈഡ് ഡ്രൈവർ സൈഡ്, ഒന്ന് ലെഫ്റ്റ് ഫ്രണ്ട് പാസഞ്ചർ സൈഡ്, ഒന്ന് നമ്മുടെ റിയർ ഡോറിന് ഉദ്ദേശിച്ച് നമ്മുടെ ബൂട്ടിനകത്ത് വരുന്നുണ്ട്. ഈ 3 സ്ഥലത്താണ് ഈ റിക്വസ്റ്റ് സ്വിച്ച് വരുന്നത്. പക്ഷേ എത്ര പേര് ഈ ഒരു ഫീച്ചർ യൂസ് ചെയ്യുന്നുണ്ട്? ഞാനിപ്പോൾ ഒരു ഫീച്ചറിൻ്റെ കാര്യം മാത്രമാണ് ഇപ്പോൾ എടുത്ത് പറയുന്നത്. അതായത് എത്ര പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. കൂടുതലും ഡ്രൈവർ സൈഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്നാൽ കോ ഡ്രൈവർ സൈഡോ നമ്മുടെ ബാക്കിൽ വരുന്ന, അതായത് നമ്മുടെ ഡിക്കിയിലുള്ള സ്വിച്ച് നമ്മൾ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെ യൂസ് ചെയ്യാതിരുന്ന് പോകുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഈ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റെസ്പോൺസും ഇല്ലാതെ വരും. അതായത് ഇത് വർക്ക് ചെയ്യാതെ വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സ്വിച്ച് കാര്യങ്ങളായിട്ടുള്ള ഐറ്റംസിനൊന്നും നമുക്ക് വാറണ്ടി കിട്ടുന്നതായിരിക്കത്തില്ല. വാറണ്ടി കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1 ഇയറിനകത്തൊക്കെ ആണെങ്കിൽ പിന്നെയും കിട്ടും. പക്ഷേ ഇതിന് എക്സ്റ്റൻഡ് വാറണ്ടിയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് കഴിവതും നമ്മുടെ വാഹനത്തിൻ്റെ ഏത് ഫീച്ചേഴ്സ് ആണെങ്കിലും, അതായത് ഇപ്പം ഞാൻ ഒരു കാര്യം മാത്രമാണ് എടുത്ത് പറഞ്ഞത്, പക്ഷേ അതുപോലെ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മുടെ വാഹനത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന വാഹനങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ വാഹനത്തിനൊക്കെ സിയുടെ ക്ലൈമറ്റ് കൺട്രോളൊക്കെ, ഓട്ടോ ക്ലൈമറ്റുള്ള സി ആണെങ്കിൽ പോലും നമുക്ക് ഇതിനകത്ത് വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഓട്ടോ ക്ലൈമറ്റ് ആണെങ്കിൽ പോലും ഇതിൻ്റെ സ്വിച്ചെല്ലാം നമുക്ക് കാണാം. ഇതെല്ലാം ഒരു പ്രസ് ചെയ്യുന്ന ടൈപ്പ് സ്വിച്ച് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ഇറങ്ങുന്ന, അല്ലെങ്കിൽ ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഓരോ മോഡൽ വാഹനങ്ങളുടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, ഒരു സോഫ്റ്റ് ടച്ച് സ്വിച്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ അഡ്വാൻസ്ഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതായത് 100% കൂടും. അന്നേരം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനത്തിൽ നമുക്ക് ഓരോ ഫീച്ചേഴ്സും യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് നമ്മൾ ഓരോ ഫീച്ചേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ വരുന്നൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കാര്യങ്ങൾ വർക്ക് ആകുന്നതായിരിക്കും. അതായത് ജസ്റ്റ് ഒരു സിമ്പിൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഫോണിലാണെങ്കിൽ തന്നെ, നമ്മുടെ പഴയ ഒരു ഫോണും ഇപ്പോഴത്തെ ഈ പുതിയതായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ഫോൺ, പണ്ടത്തെ ഫോൺ നമ്മൾ വിളിക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇന്നത്തെ ഫോൺ നമുക്ക് നമ്മുടെ വാഹനത്തിനെ കൺട്രോൾ ചെയ്യാൻ വരെ പറ്റുന്ന രീതിക്കാണ് നമ്മുടെ ഫോണിനെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്ര അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ചെരുപ്പ് മേടിച്ചു വീട്ടിലിട്ടിട്ടുണ്ട്, യൂസ് ചെയ്യാറില്ല, അങ്ങനെ ഇട്ടേക്കുകയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് ഇട്ടുകൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ കുറേ നാൾ കഴിഞ്ഞ് യൂസ് ചെയ്യാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ ചിലപ്പം പൊട്ടിപ്പോകാം, ചിലപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം. ഇതുപോലൊക്കെ തന്നെയാണ് വാഹനത്തിൻ്റെ ഓരോ ഫീച്ചേഴ്സിൻ്റെ കാര്യം പറയുന്നത്. അതായത് ഏതൊക്കെ ഫീച്ചേഴ്സ് നമ്മുടെ വാഹനങ്ങളുണ്ടോ അതെല്ലാം നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇൻക്ലൂഡിങ് ക്രൂയിസ് കൺട്രോൾ ആണെങ്കിലും, നമുക്ക് ഈ പറയുന്ന അഡീഷണൽ ആയിട്ടുള്ള ഓരോ ഫീച്ചേഴ്സും, റിക്വസ്റ്റ് സ്വിച്ചിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാതെ ഇരിക്കുന്നിടത്തോളം കാലം ഓരോ ഫീച്ചേഴ്സും നമുക്കതിന് കംപ്ലയിൻറ്റ്സ് വരാനുള്ള ചാൻസസ് കൂടുകയാണ്. ഓരോ തവണ ഞാൻ പലരോടും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മുടെ സി യൂസ് ചെയ്യുമ്പോൾ ആണെങ്കിൽ തന്നെ നമുക്കതിനകത്ത് വരുന്ന ഓരോ പൊസിഷൻ നോബ്സ് വരുന്നുണ്ട്. അതായത് സി നമുക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ ലെഗിലോട്ടുള്ള പൊസിഷൻ, ഗ്ലാസ്സിലോട്ടുള്ള പൊസിഷൻ, ഫേസിലേക്കുള്ള പൊസിഷൻ, ഇങ്ങനെ ഓരോ പൊസിഷൻസ് നിങ്ങൾ മാറ്റുവാൻ ശ്രമിക്കുക. അതായത് ഇടയ്ക്കെങ്കിലും ഒരു ദിവസം ഒന്ന് ജസ്റ്റ് മാറ്റുക. അങ്ങനെ മാറ്റുന്ന സമയത്ത് അവിടെ വരുന്ന മോട്ടോഴ്സൊക്കെ വർക്ക് ചെയ്യും. അല്ലെങ്കിൽ ഇൻ കേസ് വർക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് കാണിച്ചത് മാറിയെടുക്കാൻ സാധിക്കും. അതുപോലെ ഓരോ
കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്ത് ഇതുപോലെ വർക്ക് ചെയ്യാതെ നിങ്ങളുടെ വാഹനത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ചെക്ക് ചെയ്ത് നോക്കിയിരിക്കുക ഇന്ന് തന്നെ. എന്നിട്ട് അങ്ങനെ എന്തെങ്കിലും വർക്ക് ചെയ്യാതെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അത് കൊണ്ട് കാണിച്ചത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി എൻ്റെ വാഹനം, അതായത് ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ സെലീറിയോയിൽ ഞാൻ യൂസ് ചെയ്യാത്തൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ സെൻസർ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഒരു കാരണവശാലും അത് യൂസ് ചെയ്യാറില്ല. ആകപ്പാടെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അതൊന്ന് ഫിറ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇതുവരെ പിന്നെ അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അതിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, ഞാനത് നോക്കാറില്ല, കാരണം അതിൻ്റെ ആവശ്യം വരാറില്ല. അപ്പം അതുപോലെ ഓരോ ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞാൽ എൻ്റെ വാഹനത്തിൽ ഞാൻ യൂസ് ചെയ്യാത്ത അത് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും പലരും ഒരുപാട് നല്ല മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യും, പക്ഷേ യൂസ് ചെയ്യാറില്ല. അങ്ങനെയൊക്കെ ഇരുന്ന് പോകുന്നതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം. നമുക്ക് ഒരുപാട് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരുപാട് പൈസ മുടക്കി നമ്മൾ സ്റ്റീരിയോസും സ്പീക്കർ സെറ്റ്സും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് അതൊന്നും വർക്ക് ചെയ്യാതെ വരുമ്പോൾ എന്ത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ശരിക്കും ഇതൊക്കെ യൂസ് ചെയ്യുന്ന ഒരാൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ യൂസ് ചെയ്യാത്ത എന്തൊക്കെ ഐറ്റംസ് ആണ്, ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കുക.